ഓഫാക്കിയോ? 2 മണിക്ക് ഓഫാക്കുന്നുണ്ട് അവർ. നാസർക്ക് അത് പ്രകാരം ഷോർട്ട് ലിസ്റ്റ് ചെയ്തതാണത്. അതിൽ ഞാൻ നോന്നിട്ടില്ല. നോന്നിട്ടത് ആവശ്യമില്ല എന്നുള്ള എൻ്റെ ധാരണയിലുള്ളതാണ്. ഇനി നൗഫൽക്കൊക്കെ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ, കാരണം ഡിലീറ്റ് ചെയ്ത് പോയാൽ മെയിൽസ് ഫുള്ള് പോവും. പിന്നെ അതിൽ പിന്നീട് നമുക്ക് റിട്രീവ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഞാൻ എസ് നോന്നിട്ടത്. അപ്പോൾ എസ്സുള്ള മാത്രം വെച്ചാൽ മതിയെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ട് ബാക്കി ഡിലീറ്റ് ചെയ്ത് കളയും.
അതിൽ പ്രദീപിൻ്റെ ഞാൻ എസ് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം അവൻ്റെയിലേക്ക് വേറെ ഏതെങ്കിലും മെയിൽസോ കാര്യങ്ങളോ വരുന്നുണ്ടോ എന്നുള്ള അറിയില്ല. ഡിലീറ്റ് ആയിപ്പോയാൽ പിന്നെ അതിൽ ഫോർവേഡും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് കൺഫർമേഷന് വേണ്ടി ഇട്ടത്.